ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അമ്പാടിയമ്മ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മഞ്ഞളും വേപ്പിലയും വെച്ച് ഒരു ഹോം റെമഡിയാണ് ചെയ്യുന്നത്. അതിരാവിലെയുള്ള തുമ്മൽ, നീരൊലിപ്പ്, ശ്വാസം മുട്ട് തുടങ്ങിയവയ്ക്കുള്ള ഹോം റെമഡിയാണ് ഈ ചെയ്യുന്നത്. രണ്ട് തരത്തിൽ ഇത് ചെയ്യാം. ഒന്ന്, മഞ്ഞളും വേപ്പിൻ്റെ ഇലയും കൂടെ അരച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉള്ളിലേക്ക് കഴിക്കുക. ഒപ്പം ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കഴിക്കുക. അതിരാവിലെ വെറും വയറ്റിലായിരിക്കണം കഴിക്കേണ്ടത്. അധികമായിട്ട് തുമ്മലും ശ്വാസമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് രണ്ടു നേരവും കഴിക്കാം. അതല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ചതച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം നല്ല രീതിയിൽ തിളപ്പിച്ച് ആറിയ ശേഷം കുടിക്കാം. ഏറ്റവും നല്ല രീതി ഇത് രണ്ടും കൂടെ അരച്ച് ഉള്ളിലേക്ക് കഴിക്കുന്നതാണ്. അപ്പം ഞാനിത് അരച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. അപ്പം നമ്മൾ പച്ചമഞ്ഞളും വേപ്പിൻ്റെ ഇലയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു നെല്ലിക്ക വലുപ്പത്തിൽ അതിരാവിലെ വെറും വയറ്റിൽ കഴിക്കാം. അതിൻ്റെ മുകളിൽ കൂടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കഴിക്കാം. അതല്ലെങ്കിൽ ഇത് തന്നെ ഈ അരച്ചതിനെ തന്നെ നമുക്കൊരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് വെള്ളമായിട്ടും കുടിക്കാം. ഇത് ഒരു 7 ദിവസമൊക്കെ ചെയ്താൽ തന്നെ ഒരുവിധം വിട്ടു മാറും. കറക്റ്റായിട്ട് ഒരു 21 ദിവസമോ 41 ദിവസമോ കഴിച്ചു കഴിഞ്ഞാൽ ചുമയും ശ്വാസം മുട്ടും അതിരാവിലെയുള്ള മൂക്കൊലിപ്പും തുമ്മലൊക്കെ നിശേഷം വിട്ടുമാറും. അപ്പം എല്ലാവരും ഈ റെമഡി ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.